ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആയാലോ. ഞാൻ കുറച്ച് ക്ലേയിലുള്ള ഡിന്നർ സെറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഇവിടെ ദുബായിലുള്ളവർക്കൊക്കെ ഈസി ആയിട്ട് വാങ്ങാൻ പറ്റുന്നതാണ്. നൂൺ എന്ന് പറഞ്ഞൊരു ഓൺലൈൻ സൈറ്റുണ്ട്, ഞാൻ അതിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ആദ്യം എന്താ എടുക്കുന്നത്, ഒരു ടംബ്ലറാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്, നമുക്ക് അങ്ങനെ മണ്ണിൻ്റെ സ്മെല്ലോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഇതുപോലത്തെ രണ്ട് ചെറിയ കട്ടോരികളുണ്ട് കേട്ടോ, ക്ലെയിനുള്ള. നമുക്ക് കറിയൊക്കെ സെർവ് ചെയ്യാം. പിന്നെ ഉള്ളത് വളരെ ചെറിയ സൈസിലുള്ള ഒരു കട്ടോരി പോലത്തെ ഒരു പ്ലേറ്റാണ്. പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ ലഞ്ചും എല്ലാം കഴിക്കാൻ പറ്റുന്ന നല്ല ഒരു പ്ലേറ്റ് കൂടെ ഉണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്, വലിയ പ്രൈസൊന്നുമില്ല. അപ്പോൾ നൂണിൽ നിന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും.